നല്ല മഴയാണ്, മഴയോടൊപ്പം നല്ല സംഗീതം കൂടെ ആസ്വദിക്കുകയാണെങ്കിൽ വാവ് അൾട്ടിമേറ്റ് ഫീലിംഗ് ആയിരിക്കുമല്ലോ അല്ലെ. അപ്പോൾ ഈ ഒരു മഴ സമയത്ത് കേൾക്കാൻ പറ്റിയ ഒരു 4 ആൽബം സോങ്സിന്റെ സജഷൻ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ആസ് എ 90s കിഡ് ഈ പാട്ടുകളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്രേസാണ്. ഓഫ് കോഴ്സ് ജെൻസീസിനും നമ്മുടെ സ്റ്റുഡൻസ് ആണെങ്കിലും കസിൻസ് ആണെങ്കിലും ഒക്കെ ഈ പാട്ടുകളൊക്കെ തന്നെ പാടുകയും ആസ്വദിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് സജസ്റ്റ് ചെയ്യാൻ വിചാരിച്ചത്. ആക്ച്വലി 3 ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷെ 4മത്തത് അൺഅവോയ്ഡബിൾ ആയിരുന്നു, അതും കൂടെ ആഡ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ 4മത്തെ പൊസിഷൻ അല്ലെങ്കിൽ 4മത് വെച്ചിരിക്കുന്നത് ഈ പാട്ടാണ്. ദാറ്റ് ഈസ് വിധു പ്രതാപും ജ്യോത്സ്നയും കൂടെ പാടിയിട്ടുള്ള ഇതൊരു മഴയുടെ പാട്ട് തന്നെയാണ്. മഴക്കാലമല്ലേ മഴയല്ലേ, ദാറ്റ് സോങ്. ബാക്കി 3 പാട്ടിലും മഴയില്ലെങ്കിലും ഭയങ്കര മഴയുടെ ഈ ഒരു ആംബിയൻസിലൊക്കെ പറ്റിയൊരു പാട്ടുകളാണ്. അപ്പൊ 3മത്തെ സോങ് ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സോങ് സ്പോട്ടിഫൈയിൽ തപ്പി നോക്കിയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. യൂട്യൂബിലാണ് ഇത് എപ്പോഴും ഞാൻ കേൾക്കാൻ വേണ്ടി എടുക്കാറുള്ളത്. പിന്നെ പണ്ടാച്ച് നമുക്ക് ഡ്യൂ ഡ്രോപ്സ് മിസ്റ്റ് അതിലൊക്കെ സ്ഥിരം കേൾക്കണം എന്നൊരു റിക്വസ്റ്റ് കേൾക്കുകയൊക്കെ ചെയ്യുന്നിട്ടുള്ള സോങ് തന്നെയാണ്. സുജാത ചേച്ചിയുടെ പാട്ടാണ്. The song goes like this. പുലർമഞ്ഞു പോൽ പൂവിൻ്റെ നെഞ്ചിൽ അത് ചേച്ചിയുടെ വോയിസിൽ കേൾക്കുമ്പോണ്ടല്ലോ വാ വാട്ട് എ ഫീൽ. അതിപ്പോൾ KSRTC ബസ്സിന്റെ വിൻഡോ സീറ്റ് വേണം തന്നെ ഇല്ല കേട്ടോ. ഇപ്പൊ പ്രൈവറ്റ് വെഹിക്കിൾ ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിൽ വെറുതെ കുത്തിരിക്കുകയാണെങ്കിലും രാത്രി കിടക്കുമ്പോഴാണെങ്കിലും ഈ ഒരു ക്ലൈമറ്റിന് പറ്റിയ പാട്ടുകളാണ് ഇതൊക്കെ. കം ടു ദ പോയിന്റ്. രണ്ടാമത്തെ സോങ് നമ്മുടെ ഷഹബാസ് അമനും സൊന്നലത ചേച്ചിയും മെയിൽ ആൻഡ് ഫീമെയിൽ വേർഷൻ പാടിയിട്ടുള്ള പാട്ടാണ്. മോഹം എന്ന ആൽബത്തിലെ സോങ് ആണ്. നിങ്ങൾ ഗസ് ചെയ്ത് കഴിഞ്ഞത് എനിക്കറിയാം. കുടഛാത്രിയിൽ കുട ചൂടുമാ, ദാറ്റ് സോങ്. ഇനി 1മത്തെ പൊസിഷനിലുള്ള സോങ് ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറ്റ്സ് മൈ മോസ്റ്റ് ഫേവറേറ്റ് സോങ്. അങ്ങനെ പറയാൻ പറ്റില്ല, സംഗീതമാണ്, നമുക്ക് ഇങ്ങനെ വേർതിരിക്കാൻ പറ്റില്ല. എങ്കിൽ പോലും എന്താ പറയാ, ഈ സോങ് ഒരു റൊമാൻറ്റിക് സോങ് ആണെന്ന് വെച്ചാണ്, ഒരു മെലൻക്കളിക് സോങ് ആണെന്ന് വെച്ചാണ്, ബ്രേക്കപ്പ് സോങ് ആണ്, നൊസ്റ്റാൾജിയ ഉണ്ട്, ബോണ്ടിങ് ഉണ്ട്, റിജോയിനിങ് ഉണ്ട്, ലവ് ഉണ്ട്, ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഈസ്റ്റ് കോസ്റ്റ് വിജയന്റെ ഓർമ്മയ്ക്ക എന്നുള്ള ആൽബത്തിൽ ചിത്ര ചേച്ചിയും ദാസേട്ടനുമാണ് മെയിൽ ആൻഡ് ഫീമെയിൽ വേർഷൻ പാടിയിട്ടുള്ളത്. ദാറ്റ് സോങ്. ഓർമ്മയ്ക്കായി ഇനിയൊരു സ്നേഹഗീതം കവിത കുറിക്കുവാൻ. വാവ്, ലിറിക്സ് ആണെങ്കിലും ആ പാട്ട് തുടക്കത്തിലുള്ള മ്യൂസിക്കിന്റെ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു മനസ്സിൽ മഞ്ഞു വീണ പോലത്തെ ഫീലിംഗ് കൊടുക്കുന്ന മ്യൂസിക്കാണ് അതിന്റെ. അപ്പൊ അങ്ങനെ കേട്ട് ആസ്വദിക്കുക. സംഗീതമാണ്, ഭക്ഷണം പോലെ തന്നെ സബ്ജക്റ്റീവാണ്. എനിക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിർബന്ധമൊന്നുമില്ല. എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിച്ചിട്ട് സജസ്റ്റ് ചെയ്തിട്ടുള്ള ഈ 4 സോങ്സും. അപ്പൊ കേൾക്കാത്തവരുണ്ടെങ്കിൽ കേട്ട് നോക്കുക, കേട്ടവരുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും കേട്ട് നിർവൃതി കൊള്ളുക. ബിക്കോസ് മ്യൂസിക് ഇസ് rhythm of life. Enjoy the weather and enjoy the music.